പോയിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഇപ്പോൾ ഗൂഗിൾ പേയിൽ ഷോപ്പ് ഉണ്ടാവും എന്ന് പറയുന്നത്. ഓപ്പറേറ്റർ സ്ക്രീനിൽ കൂടി നോക്കുമ്പോൾ കാണുന്നില്ല. എന്തായാലും രണ്ട് മാന്യം കണ്ടി കാട്ടു പോകുന്നുണ്ട്. പിന്നെ ഇവിടെ സൈഡിലത്തെ വെള്ളമൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു മഴ പെയ്ത്. പിന്നെ പെട്ട് കയറിക്കാൻ പോലും സ്ഥലമല്ല ലോക്ക്. ആനമല ടൈഗർ റിസർവ് ആണ്. ഫീൽ നന്നായി കിട്ടുന്നുണ്ട് ഇവിടുത്തെ മരങ്ങളും. വെറുതെ മയിലിനെ നമ്മൾ കാട്ടി പോയിട്ട് കഷ്ടപ്പെട്ട് നോക്കിയിരുന്നു. ഗുഡ് മോർണിംഗ്. എങ്ങനെ ഊട്ടിയിലെ മോർണിംഗ്? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആദ്യമായിട്ടിട്ട് ഊട്ടിക്ക് വരുന്നു. ഹോസ്റ്റലിൽ റഷ്യയിലത്തെ ആംബിയൻസ് വരുന്നില്ല. രാത്രി ക്യാമ്പ് ഫയറും യൂണോ കാർഡുണ്ട്, എല്ലാം ഉണ്ട്. പാക്ക് ചെയ്തിട്ടോ, ഊട്ടിയിൽ നിന്ന് പാക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് റെഡിയുണ്ട്. ഹോസ്റ്റല് കാണിച്ചാല് സംഭവം ഹോസ്റ്റല് അടിപൊളിയാട്ടോ, അടിപൊളി വൈബാണ്. പല്ലോടുന്ന ആൾക്കാർ മോസ്റ്റ്ലി നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. എല്ലാവർക്കും സംസാരിച്ചിരിക്കുള്ളത് ഇവിടെ ഞാൻ ഇടുന്നത് 700 ഉള്ളു. വാഷ്റൂം കുഴപ്പമില്ല. പിന്നെ പറയുകയാണെങ്കിൽ നൈസാണ് ഇവിടെ. പിന്നെ നൈസ് ടെറസ് അടിപൊളി ഉണ്ടല്ലേ, അടിപൊളി ടെറസാ. ചില്ല ഇത് ഇരിക്കാർ കുറേ പേരെ പരിചയപ്പെട്ടു കൊടുന്ന് രക്ഷയിലെ ആകളും മലയാളി അവനാ തൃശ്ശൂരായിരുന്ന കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ. ബബായ്. അവിടെ നല്ലൊരു സ്ഥലമായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാനും. മരങ്ങൾ കാരണം കാണാണ്ടോ അവിടെ ഒക്കെ ടെൻ്റ് അടിക്കാനും പറ്റില്ലേ, കാട്ടുപോത്ത് വരണമായിരുന്നു. അടിപൊളിയുണ്ടല്ലേ റോഡൊക്കെ, ഷോ പൊളി പൊളി പൊളിച്ചുണ്ട്. പൊളി റോഡ്. മാപ്പിൽ കാണിക്കണത് ആ വഴിയാ, വൺ വേ എന്നാ പറയണത്. അത് ഇങ്ങോട്ട് വരാൻ വേണ്ടി മാത്രം.
ഏതല്ലേ ഊട്ടി ശരിക്കും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ വെറുതെ റോഡ് സൈഡിലുള്ള ഓരോ സ്ഥലങ്ങളാണ്. ഞാൻ ഊട്ടി ഇതുവരെ കണ്ടിട്ടില്ല, വഴിയും എനിക്കറിയില്ല. അതല്ല മെയിൻ പ്രശ്നം, എനിക്ക് ടൈമില്ല, വേഗം ബാംഗ്ലൂർ എത്തണം. അതുകൊണ്ട് നമ്മൾ പോണ വഴി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനത്തെ നല്ല സ്ഥലം കാണുമ്പോൾ ഒന്ന് നിർത്തി. പക്ഷെ മസനഗുഡി പോകാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. മസനഗുഡി വഴി ഒരു രക്ഷയല്ലേ, എങ്ങനെയെന്നൊന്നും അറിയില്ല. കാരണം അതിക്കൂടെ കയറ്റിയില്ല, അത് വൺ വേ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം സീസൺ ടൈം അല്ലേ, ആക്സിഡൻറ്റ് ഉണ്ടാവത്രേ. ഇപ്പം നമ്മൾ ഇപ്പുറത്ത് കൂടെ കയറ്റിയേക്കണേ, മാപ്പിൽ നോക്കുമ്പോൾ ടച്ച് ഒന്നുമില്ല മസനഗുഡിനായിട്ട്. കയറുമെന്ന് അറിയില്ല മസനഗുഡി കേട്ടോ. അവിടുന്ന് കണ്ട് വരണ വഴിയിലിതോ നല്ല ചായ കിട്ടിട്ടാ. ചായ അടിപൊളി ചായ, ഇതുവരെ കുടിച്ചാലും നല്ല ചായയാണ്. ചായ രക്ഷയില്ല, അടിപൊളി. രണ്ട് പൊറോട്ടയും വെജ് കുറുമ ഒരു സിംഗിൾ ഓംപ്ലേറ്റും പറഞ്ഞുണ്ട്. നല്ല ചൂട്. ഇന്നലെ നൈറ്റ് ദോശ കഴിക്കാൻ കയറി, ഒരു ദോശയ്ക്ക് 25 ആയിരുന്നു. ഇവിടെ എന്താ റേറ്റ് എന്ന് അറിയില്ല. ഊട്ടി നല്ല എക്സ്പെൻസീവ് കേട്ടോ, റൂമിനും കാര്യത്തിൻ്റെ മേലൊക്കെ പറഞ്ഞിരുന്നു. ഇന്നലെ എന്തോ ബാക്കി ഹോസ്റ്റലില്ല, അതിൽ ബുക്ക് ചെയ്തു. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, നോക്കുമ്പോൾ ലേഡീസിൻ്റെ റൂമിൽ ബെഡാണ് ഞാൻ ബുക്ക് ചെയ്തത്. അവിടെ എത്തി 11 ഉണ്ടായിരുന്നു രാത്രി എത്തുമ്പോൾ. അതുകൊണ്ട് മാത്രം വേറൊരു ബെഡ് ഒഴിവുള്ളത് നമുക്ക് തന്നു, അവർ തന്നെ ഹെൽപ്പ് ചെയ്തു. അല്ലെങ്കിൽ അതും കൊള്ളയുന്നു. ഊട്ടി എനിക്കിഷ്ടമായില്ല, നല്ല എക്സ്പെൻസീവ്. ഇത് എന്നോ ടൂറിസ്റ്റ് സ്പോട്ടുകാർക്ക് എന്നത് തെരിയില്ലേ, വെറുതെ ആ പച്ചപ്പുല്ല കണ്ടപ്പോൾ നിർത്തണം. കാര്യമില്ല, നോക്കിയത് അയ്യോ അവിടെ മേലെ കയറിക്കുന്ന അടിപൊളിയാണ്. പക്ഷെ ഞാൻ പോണില്ല, ഷൂട്ടിംഗ് സ്പോട്ട് നോക്കി ക്രൗഡൊക്കെ നോക്കി, അതുകൊണ്ട് ഞാൻ കയറുന്നില്ല. വേറൊരു സൂട്ടി വന്നിട്ട് ഇതൊക്കെ കയറി കണ്ടിട്ട് വരുന്നു. ഒരു രക്ഷയില്ലാത്ത റോഡ് കേട്ടോ, റോഡ് ഒരു രക്ഷയില്ല. അടിപൊളി റോഡ്. കുറേ വന്ന റോഡ് വരണതൊക്കെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഇംഗ്ലീഷ് മുട്ടാ ഇവിടെ കളിക്കുന്ന ഗ്രൗണ്ട് നോക്കി, രക്ഷല്ലേ. ഗ്രൗണ്ട് പൊളിച്ചില്ല അവര്. നമ്മളങ്ങനെതാ ഗൂഡല്ലൂര് ടൗണൊക്കെ കഴിഞ്ഞ് മൈസൂർക്ക് എടുത്തേക്കാണ്. നേരെ ബന്ദിപ്പൂര് വഴിയാവുന്നു വിചാരിക്കുന്നു. കൂടുതലും മുളകളല്ലോ ആന തിന്നണ മോള്, ഇതല്ലല്ലോ ഈറ്റ, അത് ഇതല്ലല്ലോ, അത് വേറെ അല്ലേ. അതെ അത് വേറെ ആണ്, അത് ഇത്ര ഹൈറ്റിൽ പോവുക. അങ്ങനെ നമ്മളിത് കൂടല്ലൂരിൽ നിന്ന് മൈസൂർ റൂട്ട് എടുത്തുണ്ട് കേട്ടോ. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബന്ദിപ്പൂര്, അത് കഴിഞ്ഞാൽ കൂടല്ലൂര്, അല്ല ഗുണ്ടൽപേട്ട. ഗുണ്ടൽപേട്ടിൽ നമുക്ക് തീരുമാനിക്കാം.
അവിടെ സ്റ്റേ ആക്കണു. മുതുമല അങ്ങനെ നമ്മൾ ഫോറസ്റ്റിലേക്ക് കടന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ കടന്നിരിക്കുകയാണ്. ചിന്നയാർ ഫോറസ്റ്റ് ഒന്നും ഒരു ഗുമ്മ ഉണ്ടായിരുന്നില്ല. എന്തൊന്നും ഗുമ്മ ഉണ്ടായി മതി. രസമുള്ള സ്ഥലത്തെത്തിയിട്ട് കാണാം കേട്ടോ. കുറച്ചൊരു ഉള്ളി കയറും.